നിങ്ങളുടെ ഒരു വർഷത്തെ ഇൻഷുറൻസ് തുകയുടെ ലിമിറ്റ് 10 ലക്ഷമാണെന്ന് വിചാരിക്കുക. ആ വർഷം നിങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം ഓൾറെഡി ചെയ്ത് തീർത്തു. പിന്നെ ആ വർഷം തന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു അസുഖം വന്നു. അപ്പോൾ ആ അസുഖം വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുമോ? ചില ഇൻഷുറൻസ് പോളിസികളിൽ അതിനുള്ള സൗകര്യമുണ്ട്. റെസ്റ്റോറേഷൻ ഓഫ് കവർ എന്നാണ് അതിൽ പറയുന്നത്. ഇത് ഏത് രോഗാവസ്ഥയിലും നമുക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ തരും. ഇതുപോലുള്ള ടിപ്സുകൾക്കായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.